നമസ്കാരം, കൈപ്പുണ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. ഇറാനി പോളയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇറാനി പോള ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നല്ലൊരു സ്നാക്കാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പോളയാണ് ഇറാനി പോള. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ പോള ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചിക്കനാണ് വേണ്ടത്. ഇതിൻ്റെ ഫില്ലിങ് ചെയ്യുന്നത് ചിക്കനിലാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 100-150 ഗ്രാമോളം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പോളയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും അധികം ഒരുപാട് ചിക്കനൊന്നും ആവശ്യമില്ല. ഞാൻ എടുത്തതുപോലെ അത്രയും അളവിൽ മതി. അത് നിങ്ങൾ കറിയൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങിക്കുമ്പോൾ അതൊന്ന് ബോൺലെസ് ആയിട്ടുള്ള പീസ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സെയിം എണ്ണയിൽ തന്നെ നമുക്ക് മസാലയും ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുത്തു കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമ്മളെ മസാലക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പം ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ചിക്കൻ കിട്ടും. അപ്പോൾ ഇനി ഞാനിത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടണം നമുക്ക് ചിക്കൻ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് തണുത്ത് വരണം. അതുപോലെ തന്നെ ചിക്കൻ വലിയ പീസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചു കൊടുത്താൽ മതി. ചെറിയ ചെറിയ പീസാക്കി കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പോള ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, വലിയ ജാർ തന്നെ എടുക്കുക. അതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദയിലേക്ക് ഒരു 1/4 കപ്പോളം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/4 കപ്പ് മതിയാവില്ല, ഏകദേശം 1 കപ്പ് തന്നെ വേണം. നമുക്കത് അരച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഒരുമിച്ച് ചേർക്കണ്ട. പിന്നെ അതിലേക്ക് ഒരു 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് കുരുമുളക് പൊടിയും. ഇല്ലെങ്കിൽ ആ ഒരു മുട്ടയുടെ സ്മെല്ല് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടും. അതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരുമിച്ച് ചേർക്കാം. പക്ഷേ ഞാൻ ആദ്യം ഒന്ന് ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട മതി. ഇനിയിപ്പം ഞാനിത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ പാല് നിങ്ങൾ അരക്കുന്ന സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കറക്കി എടുത്തിട്ട് അതിലേക്ക് ഇപ്പോൾ ഒരു മുട്ട കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൂടെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചുകൂടെ പാൽ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ആ ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു അയവിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ വേണ്ടത്. അതായത് ഒരുപാട് കട്ടിയും വേണ്ട, എന്നാൽ ഒരുപാട് ലൂസും അല്ല. ഈ ഒരു പരുവത്തിന് നമുക്ക് ബാറ്റർ ആവശ്യമാണ്. അപ്പോൾ നമ്മളെ ബാറ്ററും റെഡിയായി. ഇനിയിപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് വേണ്ടത്. അതിൻ്റെ അത് നേരിട്ട് ഗ്യാസിൽ വെക്കാതെ ഒരു ദോശക്കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലത്തെ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കൊടുക്കുക പാത്രം. അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ബാറ്ററിന് പകുതി മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് 1 മിനിറ്റ് അടച്ച് വെക്കുക. ഒന്ന് സെറ്റ് ആവണം. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുത്താൽ അവിടെ എല്ലാം അതിൻ്റെ അടിയിൽ പോയി നിൽക്കും നമ്മൾ വേവാണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഒന്ന് സെറ്റായാൽ മതി. 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് സെറ്റായി വരും. കണ്ടോ, ഇനിയിപ്പോൾ ഒന്ന് ഉറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മളെ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ പാത്രം എന്ന് വെച്ചാൽ കുറച്ച് ചെറുതാണ്. അപ്പം കുറച്ചുകൂടെ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് കറക്റ്റ് നല്ല ഒരു വലിപ്പത്തിൽ തന്നെ കിട്ടും. ഇതിപ്പം കുറച്ച് ചെറുതായിട്ടാണ് ഉണ്ടാകുക. മസാലയൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാല മുഴുവനായിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് മസാലയൊക്കെ ആവശ്യത്തിന് ഉണ്ടായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കുമ്പോൾ. കാരണം ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് വെറും മൈദ ഇതുമല്ലേ. അപ്പോൾ നമ്മൾ മസാല കുറയുമ്പോൾ നമ്മൾ വെറും മാവ് കഴിക്കുന്ന ആ ഒരു ഫീലാണ് ഉണ്ടാവുക. അതുകൊണ്ട് മസാല കുറച്ച് അധികം തന്നെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മേലെ ബാക്കിയുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ അതുകൂടെ മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കുക ആദ്യം. എന്നിട്ട് സെൻറ്ററിലാക്കി എടുത്താൽ മതി. നന്നായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്നുമില്ല, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗാർണിഷ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇതുപോലെ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് ഫ്രൈ ചെയ്ത ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ആ ചിക്കനും പിന്നെ കുറച്ച് ക്യാപ്സിക്കവും തക്കാളിയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ ജസ്റ്റ് ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആവശ്യമുള്ള നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതുകൂടെ ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അരമണിക്കൂർ എന്തായാലും വേണം ഇതൊന്ന് റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് അരമണിക്കൂർ നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ പോള റെഡിയാവും. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നമ്മൾ ഇത് തിരിച്ചിട്ടിട്ട് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ല പെർഫെക്ഷനിൽ കിട്ടും. അത്രയേ ഉള്ളൂ നമ്മൾ ഇറാനി പോള. വളരെ ഈസിയാണ്. ഇതാ ഇപ്പം ഞാൻ വെന്ത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പം ഞാൻ തിരിച്ചിട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. ഇനിയിപ്പോൾ നമുക്കിത് തിരിച്ചിട്ടിട്ട് ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ച് കഴിയുമ്പോൾ നമ്മൾ ഇറാനി പോള റെഡിയായി. അപ്പം വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് തന്നെയാണിത്. അപ്പം വീട്ടിലെല്ലാം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ല റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.